Today we are doing a super creamy rose clay mask that looks like a store-bought one. Hey guys, this is Anjum and welcome to my channel. ഇവിടെ ഒരു 50 grams clay maskന്റെ ingredients ആണ് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള 3 steps ആണ് ഈ മാസ്കിനുള്ളത്. വാട്ടർ ഫേസ്, ഹീറ്റഡ് ഓയിൽ ഫേസ്, കൂൾ ഡൗൺ ഫേസ്. വാട്ടർ ഫേസിൽ 16 grams of distilled water, 8 grams rose water, 3.5 grams vegetable glycerin. Heated ഫേസിൽ 4.5 grams sunflower oil, 1 gram cetyl alcohol, 4.5 grams emulsifying wax, NF. അടുത്തത് കൂൾ ഡൗൺ ഫേസ്, 0.75 gram optifin, 1 gram rose clay, 11 grams kaolin clay. ആദ്യമായി ഒരു ഹീറ്റ് സേഫ് ആയിട്ടുള്ള ബൗളിൽ ഡിസ്റ്റിൽഡ് വാട്ടർ മെഷർ ചെയ്ത് റെഡിയാക്കുക. ഈ ഡിസ്റ്റിൽഡ് വാട്ടറിലേക്ക് റോസ് വാട്ടറും കൂടി ചേർക്കുക. അടുത്തതായി മെഷർ ചെയ്ത് വെച്ച വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ആഡ് ചെയ്യുക. സ്കിന്നിലേക്ക് മോയ്സ്ചർ അട്രാക്റ്റ് ചെയ്യുന്നതാണ് ഗ്ലിസറിൻ്റെ പ്രത്യേകത. ഈ ബൗൾ ഇവിടെ മാറ്റി വെച്ചതിന് ശേഷം ഹീറ്റഡ് ഫേസ് തയ്യാറാക്കുക. ഇതിനായി വേറൊരു ഹീറ്റ് സേഫ് ആയിട്ടുള്ള ബൗളിലേക്ക് നമ്മുടെ ഹീറ്റഡ് ഫേസ് ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു നാച്ചുറൽ ഫാറ്റാണ് സെറ്റൈൽ ആൽക്കഹോൾ. നമ്മളെ പ്രോഡക്റ്റ് നല്ല ക്രീമി ആൻഡ് ഫ്ലഫി ആയി ഇരിക്കാനാണ് സെറ്റൈൽ ആൽക്കഹോൾ ആഡ് ചെയ്യുന്നത്. എമൽസിഫൈങ് വാക്സ് ഒരു കംപ്ലീറ്റ്ലി നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. വെള്ളവും ഓയിലും ബ്ലെൻഡ് ആവാനാണ് എമൽസിഫൈങ് വാക്സ് യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സബ്സ്റ്റൻസ് കൂടിയാണ് സെറ്റൈൽ ആൽക്കഹോൾ ആൻഡ് എമൽസിഫൈങ് വാക്സ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള നോൺ കൊമഡോജനിക് ഓയിലാണ് സൺഫ്ലവർ ഓയിൽ. സ്കിൻ പോഴ്സിൽ ക്ലോഗ് ചെയ്യാത്ത ഓയിലിനെയാണ് നോൺ കൊമഡോജനിക് ഓയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഹീറ്റഡ് ഫേസും വാട്ടർ ഫേസ് ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഒരു പാനിൽ 2-3 ഇഞ്ച് വെള്ളം എടുത്ത് അത് ബോയിൽ ആയതിനു ശേഷം ഈ 2 ബൗളും ഇൻഗ്രീഡിയൻസ് മെൽറ്റ് ആവുന്നത് വരെ ഇറക്കി വെക്കുക. ഇതിന് മുമ്പായി വാട്ടർ ഫേസിൻ്റെ വെയിറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ചൂടാവുമ്പോൾ ഇവോപ്പറേറ്റ് ചെയ്ത് പോയ വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാക്കാനും പിന്നീട് അത് നികത്താനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മെൽറ്റായി റെഡി ആയിട്ടുള്ള ഹീറ്റഡ് ഫേസിൻ്റെ ബൗളിലേക്ക് ഈ വാട്ടർ കണ്ടൻറ്റ് ഇതുപോലെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മിൽക്ക് ഫ്രോത്തർ ഉപയോഗിച്ച് ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. മിൽക്ക് ഫ്രോത്തർ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഹാൻഡ് വിസ്ക് ഉപയോഗിക്കാവുന്നതാണ്. ലോഷൻ്റെ കൺസിസ്റ്റൻസി എത്തിയിട്ടുള്ള ഈ മിക്സ്ചറിലേക്ക് നമ്മളുടെ കൂൾ ഡൗൺ ഇൻഗ്രീഡിയൻസ് ആയ റോസ് ക്ലേയും കെയോലിൻ ക്ലേയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 5 minutes ഞാനിവിടുന്ന് മാറി നിന്നത് കാരണം എൻ്റെ മിക്സ്ചർ കുറച്ചധികം തിക്കായിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാം. മിക്സ്ചർ നന്നായി തണുത്തതിന് ശേഷം മാത്രമേ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഓപ്റ്റിഫൻ ഒരു മൈൽഡ് ആയിട്ടുള്ള പാരബൻ ആൻഡ് ഫോമാൽഡിഹൈഡ് ഫ്രീ ആയിട്ടുള്ള ഒരു പ്രിസർവേറ്റീവാണ്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. റോസ് ക്ലേ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. സെൻസിറ്റീവ് സ്കിന്നിന് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാസ്കാണിത്. പ്രിസർവേറ്റീവ് ആഡ് ചെയ്തതുകൊണ്ട് നമുക്കൊരു 8 months വരെയൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. എന്നെപ്പോലെ ഇത്തരം പ്രോഡക്റ്റ്സ് സ്വന്തമായിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ് ദിസ് ചാനൽ. ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് ഈ മാസ്കിനുള്ളത്. ഒരുപാട് സ്കിൻ ബെനിഫിറ്റ്സ് ഉള്ള ഈ റോസ് ക്ലേ മാസ്ക് വീക്കിലി ട്വൈസ് ഓർ ഈവൻ ത്രൈസ് അപ്ലൈ ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഐ വിൽ ബി ബാക്ക് വിത്ത് അനദർ അമേസിംഗ് DIY വീഡിയോ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.